സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഭാര്യയെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി സ്യൂട്ട്കേസിലാക്കി ഭർത്താവ് തടാകത്തിൽ തള്ളി. ആന്ധ്രാപ്രദേശിലാണ് നടക്കുന്ന സംഭവം നടന്നത്. തിരുപ്പതി വെങ്കട്ടപുരം കോളനിയിൽ താമസിക്കുന്ന 30 വയസ്സുകാരനാണ് അകന്നുകഴിയുകയായിരുന്ന ഭാര്യയെ അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവന്ന ശേഷം അടിച്ചു കൊന്ന് മൃതദേഹം സ്യൂട്ട്കേസിലാക്കി തടാകത്തിൽ തള്ളിയിട്ട് രക്ഷപ്പെട്ടത്. ചെന്നൈയിലെ IT സ്ഥാപനത്തിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു പ്രതിയായ തിരുപ്പതി സ്വദേശി വേണുഗോപാൽ. 1 വർഷം മുമ്പാണ് എഞ്ചിനീയറായ പത്മയെ ഇയാൾ വിവാഹം കഴിച്ചത്. വൈകാതെ ഇരുവരും തമ്മിൽ കലഹമായി. തുടർന്ന് പത്മ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. വേണുഗോപാലിനെതിരെ ഗാർഹിക പീഡനത്തിന് കേസും നൽകിയിരുന്നു. പോലീസ് നടത്തിയ ഇടപെടലിൽ ഇരുവരും ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയെങ്കിലും 6 മാസം മുൻപ് വീണ്ടും പ്രശ്നമുണ്ടായി. തുടർന്ന് പത്മ വീണ്ടും വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് ഭാര്യ വീട്ടിലെത്തിയ വേണുഗോപാൽ മേലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നും ഒന്നിച്ചു ജീവിക്കാൻ കൂടെ വരണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. തിരുപ്പതി വെങ്കട്ടാപുരം കോളനിയിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ വേണുഗോപാൽ ഭാര്യയെ വടികൊണ്ടാണ് ക്രൂരമായി ആക്രമിച്ചത്. മർദ്ദനമേറ്റ് പത്മ മരണപ്പെടുകയായിരുന്നു. തുടർന്നാണ് ബാഗിൽ കുത്തിനിറച്ച മൃതദേഹം കാറിൽ കൊണ്ടുപോയി സമീപത്തെ തടാകത്തിൽ തള്ളിയത്. സംഭവശേഷം വേണുഗോപാൽ ഹൈദരാബാദിൽ ജോലി കിട്ടിയെന്നും കുടുംബസമേതം അങ്ങോട്ട് പോവുകയാണെന്നും കാണിച്ച് പത്മയുടെ ഫോണിൽ നിന്ന് മാതാപിതാക്കൾക്ക് സന്ദേശം അയച്ചു തുടങ്ങി. എന്നാൽ വിളിച്ചിട്ട് മകൾ ഫോൺ എടുക്കാതായതോടെ സംശയം തോന്നിയ സൗമ്യയുടെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവം പുറത്തുവന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളം ടെലിവിഷൻ.